ഹായ് ഫ്രണ്ട്സ്, ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിലൂടെ ഏറ്റവും പുതിയ മൂന്ന് ചിത്രങ്ങളുടെ ഇതുവരെയുള്ള ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകളാണ് നിങ്ങളിലേക്ക് അറിയിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതുവരെയുള്ള മൂവി വീഡിയോസ് അറിയാനായി തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക. അപ്പോൾ അധികം വ്യത്യാസിപ്പിക്കുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിലൂടെ ആദ്യമായി പറയാൻ പോകുന്ന ചിത്രത്തിൻ്റെ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ട് ഏതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കഴിഞ്ഞ മാസം ആഗസ്റ്റ് 31 തമിഴിൽ നിന്ന് വിക്രത്തിൻ്റെ ആയിട്ട് നമ്മുടെ മുന്നിലേക്ക് പാൻ ഇന്ത്യ റിലീസായിട്ട് എത്തിയ കോബ്ര എന്ന ചിത്രത്തിൻ്റെ 4 ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടാണ് നമ്മൾ നിങ്ങളിലേക്ക് അറിയിക്കാൻ പോകുന്നത്. അപ്പോൾ കോബ്ര എന്ന ചിത്രത്തിന് ഫസ്റ്റ് ഡേ തന്നെ ഒരു ആവറേജ് അഭിപ്രായം തന്നെ ആയിരുന്നു പ്രേക്ഷകരുടെ ഭാഗത്തു നിന്നെല്ലാം നേടിയെടുക്കാൻ സാധിച്ചിരുന്നത്. അപ്പോൾ ചിത്രത്തിൻ്റെ 4 ഞായറാഴ്ച ഒരു ഹോളിഡേ ആയതുകൊണ്ട് തന്നെ ചിത്രത്തിന് നല്ലൊരു കളക്ഷൻ നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ കോബ്ര എന്ന മൂവി 4 ഫുൾ ബോക്സ് ഓഫീസ് കളക്ഷനായിട്ട് നേടിയെടുത്തിരിക്കുന്നത് പറയുന്നത് ഏകദേശം 5 കോടി രൂപയ്ക്ക് അടുപ്പിച്ചാണെന്നുള്ള തേർഡ് പാർട്ടി ക്രാക്കിംഗ് കളക്ഷൻ റിപ്പോർട്ടാണ് നമുക്കിപ്പോൾ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ വളരെ നല്ലൊരു കളക്ഷൻ തന്നെ ചിത്രത്തിന് ഹോളിഡേയ്സ് നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ കോബ്ര എന്ന മൂവി 4 കൊണ്ട് ഫുള്ളായിട്ട് വേൾഡ് വൈഡ് ആയിട്ട് കളക്ട് ചെയ്തിരിക്കുന്നത് പറയുന്നത് ഏകദേശം 30 കോടി 79 ലക്ഷം രൂപയാണെന്നുള്ള റിപ്പോർട്ടാണ് നമുക്കിപ്പോൾ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ചിത്രത്തിന് വളരെ നല്ലൊരു കളക്ഷൻ തുടക്കം തന്നെയാണ് നേടിയെടുക്കാൻ സാധിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ തന്നെ മുമ്പോട്ട് നേടിയെടുക്കാൻ സാധിക്കട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇനി നമുക്ക് അടുത്തൊരു ചിത്രത്തിൻ്റെ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടിലേക്ക് കടക്കാം. അപ്പോൾ നമ്മൾ അടുത്തതായി പറയാൻ പോകുന്ന ചിത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രതീഷ് ബാലകൃഷ്ണൻ്റെ സംവിധാനത്തിൽ കുഞ്ചാക്കോ ബോബൻ നായകനായി എത്തിയ ഏറ്റവും പുതിയ ചിത്രമായ എന്നാത്താൻ കേസ് കൊടുക്കുന്ന ചിത്രത്തിൻ്റെ 24 ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടാണ് നിങ്ങളിലേക്ക് അറിയിക്കാൻ പോകുന്നത്. അപ്പോൾ ചിത്രം കഴിഞ്ഞ മാസം ആഗസ്റ്റ് 11 നമ്മുടെ മുന്നിലേക്ക് റിലീസിങ്ങിനായിട്ട് എത്തിയത്. റിലീസിങ്ങിന് എത്തിക്കഴിഞ്ഞ ചിത്രത്തിന് വളരെ നല്ലൊരു അഭിപ്രായം തന്നെ നേടിയെടുക്കാൻ സാധിച്ചിരുന്നു. അപ്പോൾ എന്നാത്താൻ കേസ് കൊടുക്കുക എന്ന ചിത്രം ഇപ്പോൾ 24 എത്തി നിൽക്കുമ്പോൾ ചിത്രം ഫുൾ ബോക്സ് ഓഫീസ് കളക്ഷനായിട്ട് നേടിയെടുത്തിരിക്കുന്ന പറഞ്ഞത് ഏകദേശം 35 കോടി 20 ലക്ഷം രൂപയാണെന്നുള്ള ഒഫീഷ്യൽ റിപ്പോർട്ടാണ് നമുക്കിപ്പോൾ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ വെറും 4.5 കോടി ബഡ്ജറ്റിൽ ഇറങ്ങിയ ചിത്രം ഇപ്പോൾ തന്നെ ഒരു ബോക്സ് ഓഫീസിൽ ഒരു വൻ വിജയം തന്നെ നേടിയെടുത്തിരിക്കുകയാണ്. അപ്പോൾ ചിത്രത്തിന് ഇനിയും കൂടുതൽ കളക്ഷൻ നേടിയെടുക്കാൻ സാധിക്കുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ഇത് പറഞ്ഞുകൊണ്ട് നമുക്ക് അവസാനമായി പറയാൻ പോകുന്ന ചിത്രത്തിൻ്റെ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടിലേക്ക് കടക്കാം. അപ്പോൾ നമ്മൾ അവസാനമായി പറയാൻ പോകുന്ന ചിത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാലിദ് റഹ്മാന്റെ സംവിധാനത്തിൽ ടോവിനോ തോമസ് നായകനായി എത്തിയ ഏറ്റവും പുതിയ ചിത്രമായ തല്ലുമാല എന്ന ചിത്രത്തിന്റെ 23 ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടാണ് നിങ്ങളിലേക്ക് അറിയിക്കുന്നത്. അപ്പോൾ ചിത്രത്തിന് തിയേറ്റർ റിലീസായിട്ട് വളരെ നല്ലൊരു അഭിപ്രായം തന്നെയാണ് പ്രേക്ഷകരുടെ ഭാഗത്തു നിന്നെല്ലാം നേടിയെടുക്കാൻ സാധിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ചിത്രത്തിന് വളരെ നല്ലൊരു കളക്ഷനും ഈ ദിവസങ്ങളിൽ നേടിയെടുക്കാൻ സാധിച്ചിരുന്നു. അപ്പോൾ തല്ലുമാല എന്ന ചിത്രം ഇപ്പോൾ 24 കൊണ്ട് വേൾഡ് വൈഡ് ആയിട്ട് ഫുൾ കളക്ട് ചെയ്തിരിക്കുന്നത് പറയുന്നത് 24 കോടി രൂപയാണെന്നുള്ള തേർഡ് പാർട്ടി ക്രാക്കിംഗ് കളക്ഷൻ റിപ്പോർട്ടാണ് നമുക്കിപ്പോൾ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇത് ടോവിനോ തോമസിന്റെ കരിയറിലെ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയെടുക്കുന്ന ചിത്രമായും തല്ലുമാല എന്ന ചിത്രം ഇപ്പോൾ മാറിയിരിക്കുകയാണ്. അപ്പോൾ ചിത്രത്തിന് ഇനിയും കൂടുതൽ കളക്ഷൻ നേടിയെടുക്കാൻ സാധിക്കട്ടെ എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ഈ 3 ചിത്രങ്ങളുടെ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടാണ് നമ്മൾ നിങ്ങളിലേക്ക് അറിയിക്കാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക. അപ്പോൾ ഇതുപോലുള്ള മൂവി വീഡിയോസും റിവ്യൂസും ആയിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. അതുവരെ ബൈ ഗായ്സ്.